ശൈത്യകാലത്ത് പോലും സിറിയയിലെ പകുതിയോളം ജനങ്ങൾ ഇന്നുറങ്ങുന്നത് തുറസായ സ്ഥലത്താണെന്ന വെളിപ്പെടുത്തലുമായി സിറിയയിലേക്കുള്ള അപ്പസ്തോലിക് നൂൻഷ്യോ കർദിനാൾ മാരിയോ സെനാരി ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വത്തിക്കാൻ റേഡിയോയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് കർദിനാൾ സെനാരി ഇക്കാര്യം വ്യക്തമാക്കിയത്. യുദ്ധത്തിനു മുൻപ് സിറിയയിൽ 2,30,00,000 ആളുകളാണ് ഉണ്ടായിരുന്നത്. ഇന്ന് അതിൽ 1,40,00,000 ആളുകളും അഭയാർത്ഥികളാണ്. ഇവരിൽ പകുതി ആളുകളും സിറിയയ്ക്കുള്ളിൽ തന്നെ ആഭ്യന്തര അഭയാർത്ഥികളായി കഴിയുകയാണെന്നും വത്തിക്കാൻ ന്യൂസിനോട് കർദിനാൾ സെനാരി വ്യക്തമാക്കി. നേരത്തെ ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ വേദനാജനകമായ അവസ്ഥയിലൂടെയാണ് സിറിയ ഇപ്പോൾ കടന്നുപോകുന്നതെന്ന് കർദിനാൾ സെനാരി വിശദീകരിച്ചു. റിട്ടയർമെന്റ് പ്രായം കഴിഞ്ഞെങ്കിലും സിറിയയ്ക്ക് വേണ്ടി നിയമിതനായ അപ്പസ്തോലിക് നൂൺഷോ എന്ന നിലയിൽ ശുശ്രൂഷകൾ തുടരാൻ പാപ്പ കർദിനാൾ സെനാരിയോട് ആവശ്യപ്പെട്ടു. ഡമാസ്കസിൽ നിന്നുള്ള പാത്രിയർക്കീസ് യൂസഫ് ഹബ്സിയുടെ നേതൃത്വത്തിൽ ഗ്രീക്ക് മെൽക്കൈറ്റ് സഭയിലെ ബിഷപ്പുമാരും ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു.